ഹായ് ഹലോ മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഏഷ്യാനെറ്റിലെ കൂടെവിടെ എന്ന സീരിയലിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം കണ്ടെത്തിയ താരമാണ് അൻഷിത. സീരിയൽ റേറ്റിംഗിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കൂടെവിടെയിൽ സൂര്യ എന്ന കഥാപാത്രത്തെയാണ് അൻഷിത അവതരിപ്പിക്കുന്നത്. സൂര്യയുടെയും അധ്യാപകനായ ഋഷിയുടെയും പ്രണയകഥയാണ് സീരിയലിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ എങ്കിലും നടി അൻഷിത ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടിയാണ്. നിലവിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കൂടെവിടെ സീരിയലിലെ സൂര്യ എന്ന കഥാപാത്രത്തെയാണ് നടി അവതരിപ്പിക്കുന്നത്. ഇതിലൂടെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ താരത്തിന് സാധിക്കുന്നുണ്ട്. കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകൻ ഋഷിയുമായിട്ടുള്ള സൂര്യയുടെ വിവാഹത്തിന് കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. അതേസമയം വ്യക്തിജീവിതത്തിലെ പ്രണയത്തെക്കുറിച്ചും പ്രണയ വിവാഹത്തെക്കുറിച്ചുമുള്ള തന്റെ അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് നടി ഇപ്പോൾ. ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് അൻഷിത പ്രണയദിനത്തിന് മുന്നോടിയായി തന്റെ അഭിപ്രായം വ്യക്തമാക്കിയത്. പ്രണയമെന്ന് പറയുന്നത് വലിയൊരു വികാരമാണെന്നാണ് അൻഷിത പറയുന്നത്. അതേക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. വാക്കുകൾ അവസാനിക്കാതെ പറയാൻ കഴിയും. കാരണം പ്രണയമെന്നത് ഒരു പ്രത്യേക വികാരമാണ്. മനുഷ്യനെ ഒരുമിപ്പിക്കാൻ കഴിയുന്നത് പോലെ തന്നെ നശിപ്പിക്കാനും അതിന് കഴിയും. മധുരമുള്ള അനുഭവം തരുന്ന ഒരു സാധനം. ചുരുക്കത്തിൽ പ്രണയത്തെപ്പറ്റി പറയാനാകുന്നത് ഇങ്ങനെയാണ്. അതേസമയം അൻഷിത ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രണയിച്ചിട്ടുണ്ടെന്ന് പറയുമെന്നാണ് താരം പറയുന്നത്. പക്ഷേ തൽക്കാലത്തേക്ക് വിവാഹം എന്നൊരു ചിന്ത മനസ്സിലില്ല. പ്രണയ വിവാഹത്തെക്കുറിച്ച് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല. ജീവിതത്തിൽ നമുക്കൊന്നും കൃത്യമായി പ്ലാൻ ചെയ്യാൻ കഴിയാത്തൊരു അവസ്ഥയാണല്ലോ ഇപ്പോൾ ഉണ്ടാവുന്നത്. എന്താണ് നടക്കേണ്ടത്, എങ്ങനെയാണ് സംഭവിക്കേണ്ടത്, അങ്ങനെ തന്നെ വരട്ടെ എന്നാണ് ഇപ്പോഴത്തെ ചിന്തയെന്നും പറയുന്നു. മിനി സ്ക്രീനിലെ ഏറെ ഫാൻസ് ഉള്ള ജോഡിയാണ് കൂടെവിടെയിലെ ഋഷിയും സൂര്യയും. ഋഷി എന്ന പേരിലാണ് ഈ ജോഡികൾ അറിയപ്പെടുന്നത്. സ്ക്രീനിലെ ഇവരുടെ ഒരു മാജിക് കെമിസ്ട്രി തന്നെയുണ്ട്. ഈ കെമിസ്ട്രിക്ക് പിന്നിലെ കാരണം എന്താണെന്ന് പ്രേക്ഷകരും ഒരുപാട് തിരക്കാറുണ്ട്. ഇതിനു കാരണം ഇതുപോലെ മനസ്സിൽ പ്രണയം സൂക്ഷിക്കുന്നത് തന്നെയാണെന്ന് പറയാൻ കഴിയും. സീരിയലുകളിൽ സജീവമാണെങ്കിലും അൻഷിത സിനിമയിൽ ഇതുവരെ അഭിനയിച്ചിട്ടില്ല. മുമ്പൊരിക്കൽ തന്നെ തേടി സിനിമയിൽ നിന്ന് ഓഫർ വന്നിരുന്നു. അന്ന് പക്ഷേ സാഹചര്യങ്ങൾ ഒത്തുണങ്ങി വരാത്തതിനാൽ അഭിനയിച്ചില്ല. സിനിമ ചെയ്യാൻ താല്പര്യമുണ്ടെന്നാണ് നടി പറയുന്നത്. സീരിയലിനോടാണ് പൊതുവെ ഇഷ്ടമെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ ഇപ്പോൾ ആഗ്രഹമുണ്ട്. നല്ല കഥാപാത്രം കിട്ടിയാൽ നോക്കാമെന്നാണ് വിചാരിക്കുന്നതെന്നും നടി വ്യക്തമാക്കുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അമ്മ എന്ന സീരിയലിൽ ചെറിയൊരു വേഷം അവതരിപ്പിച്ചുകൊണ്ടാണ് അൻഷിത അഭിനയത്തിൽ തുടക്കം കുറിക്കുന്നത്. പിന്നീട് സി കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന കബനി എന്ന സീരിയലിൽ നെഗറ്റീവ് വേഷം ചെയ്ത് ശ്രദ്ധിക്കപ്പെട്ടു. അതിന് പിന്നാലെയാണ് ഏഷ്യാനെറ്റിലെ കൂടെവിടെ സീരിയലിൽ നായികയായി എത്തുന്നത്. കോളേജ് വിദ്യാർത്ഥിനിയായ സൂര്യ കൈമൾ എന്ന കഥാപാത്രത്തെയാണ് അൻഷിത അവതരിപ്പിക്കുന്നത്. വളരെയധികം പ്രേക്ഷക പ്രശംസ നേടിയെടുക്കാൻ ഈ കഥാപാത്രത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. മുൻപും തന്റെ പ്രണയകഥകൾ പറഞ്ഞ് അൻഷിത രംഗത്ത് വന്നിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തുടങ്ങിയ ബന്ധമായിരുന്നെങ്കിലും അത് പാതിവഴിയിൽ അവസാനിപ്പിച്ചു. അഭിനയത്തിലേക്കും മോഡലിംഗിലേക്കും വന്നതോടെ അതിലായി ശ്രദ്ധ. ഇപ്പോൾ യൂട്യൂബ് ചാനലും സജീവമാണ് താരം.